വളരെ വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ രാത്രി വൃശ്ചിക കാറ്റ് എന്നെ വന്ന് തൊട്ടു. ഇതുവരെ താമസിച്ച ഒറ്റമുറി ക്വാർട്ടേഴ്സിലേക്ക് കാറ്റുകളൊന്നും കടന്നു വരാറില്ല. വൃശ്ചിക കാറ്റ് വെറുതെ വന്ന് തൊടുകയല്ല ചെയ്തത്. ഓർമ്മകളുടെ ഒരു കൂട്ടം തിരമാലകളെ ഒന്നിനു പുറകെ ഒന്നായി എൻ്റെ ബോധത്തിലേക്ക് അടിച്ചു കയറ്റി അത് ഏറെ നേരം വീശി. തോമസ് മനൻ്റെ മാജിക് മൗണ്ടനിൽ ലയിച്ച് അങ്ങനെ ഞാനീ വരാന്തയിലിരിക്കുകയായിരുന്നു. ആദ്യം തെങ്ങോലകൾ ഉലഞ്ഞു, പിന്നെ തൊടിയിലെ മരങ്ങളാകെ ശിഖരങ്ങൾ ഉലച്ച് നൃത്തം വയ്ക്കാൻ തുടങ്ങി. പുസ്തകം അടച്ചു വെച്ച് ഞാൻ തൊടിയിലേക്ക് നോക്കി. അപ്പോൾ വിദൂരമായ ഒരു കാലത്തിൻ്റെ വെളിമ്പറമ്പുകൾ ഞാൻ കണ്ടു. ചങ്ങണപ്പുല്ലുകൾ വളർന്നു നിൽക്കുന്ന പറമ്പുകളിൽ കാറ്റും നിലാവും ഇണചേരുന്ന രാത്രികളിൽ ഞാൻ തനിയെ നടക്കാറുണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളെ ഉള്ളിൽ വഹിച്ച് നടന്ന ആ ചെറുപ്പക്കാരൻ ഉന്മാതി കൂടിയായിരുന്നു. പട്ടണത്തിൽ നിന്ന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് അവൻ നടന്നു വരും. പാതകളിലും പറമ്പുകളിലും പാൽ നിറത്തിൽ നിറഞ്ഞങ്ങനെ കിടക്കുന്ന നിലാവിനെ ഇരു കൈകളിലും കോരിയെടുത്ത് അവൻ വിഴുങ്ങും. നാലഞ്ച് തവണ അങ്ങനെ ചെയ്യുമ്പോൾ അവൻ്റെ വയറ് ആകാശമായി മാറും. അതിനകത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കും. ആ പാതകളിലൊന്നിൽ വെച്ചാണ് അവസാനമായി ഞാൻ അവളെ കണ്ടത്. വരാന്തയിൽ കണ്ണടച്ചിരുന്ന് വൃശ്ചികക്കാറ്റിൻ്റെ തണുപ്പ് സ്വീകരിച്ചുകൊണ്ട് ഞാൻ ആ സന്ധ്യയെ ഓർത്തു. അന്നും ഇതേപോലെ തണുത്ത കാറ്റുകൾ എന്നെ തൊട്ടിരുന്നു. പാതയോരത്ത് പാഴ്ച്ചെടികൾ വളർന്നു നിന്നിരുന്നു. അവളുടെ വിരൽ പിടിച്ച് പഴയ കൗമാരക്കാരിയുടെ അതേ മിഴിവിഷാദവുമായി അവളുടെ മകൾ നിന്നു. ഞാൻ ആ കുട്ടിയെ നോക്കി. ആ കാഴ്ചയിൽ എൻ്റെ യൗവനാരംഭത്തിൻ്റെ ഉന്മാദങ്ങളെല്ലാം തീയണഞ്ഞ് കിടന്നു. ഞങ്ങൾ തമ്മിലൊന്നും സംസാരിച്ചില്ല. അവളുടെ അധരച്ചുവപ്പിനെ കാലം മായ്ച്ചു കളഞ്ഞിരുന്നു. ഭംഗിയിൽ കോതിയൊതുക്കാറുള്ള മുടി അലസമായി വിടർത്തിയിട്ട് അവളങ്ങനെ നിന്നു. ആ ചെറിയ പാദങ്ങളിലെ വൃത്തിയുള്ള നഖങ്ങൾ മാത്രം പോയ കാലത്തിൻ്റെ ഓർമ്മകളുമായി വള്ളിച്ചെരുപ്പിനുള്ളിൽ ഒതുങ്ങി നിന്നു. ഓരോ നഖവും ഓരോ കണ്ണുകളായി മാറി. ഒരുപാട് കണ്ണുകൾ എന്നോട് പണ്ട് പറയാൻ കഴിയാതെ പോയ പ്രണയം പറയുകയായിരുന്നു. ലിപിയില്ലാത്തൊരു ഭാഷയിൽ ഞാൻ ആ ഉള്ളൊരുക്കങ്ങളെ അറിഞ്ഞു. ചെവിയിൽ തീവെള്ളം വീണിട്ടെന്ന പോലെ ഞാൻ ആ വാക്കുകളെ തടുക്കാൻ നോക്കി. പക്ഷേ അവ എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, പൊട്ടാ, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. നിൻ്റെ പ്രണയാക്ഷരങ്ങളെ കവിത പോലെ ഞാൻ ആസ്വദിച്ചിരുന്നു. പാദങ്ങളിൽ നിന്ന് മുഖമുയർത്തി ഞാൻ ആ മുഖത്തേക്ക് നോക്കി. നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശിച്ചിരുന്ന ആ കണ്ണുകൾക്ക് താഴെ കറുപ്പ് വീണ്ടു തുടങ്ങിയിരുന്നു. എനിക്കും അവൾക്കും വയസ്സാവുകയാണ്. അവളുടെ മകളേക്കാൾ ഒന്നോ രണ്ടോ വയസ്സിൻ്റെ എളുപ്പമേ എൻ്റെ മകൾക്കുള്ളൂ. അവൾക്കായി ഞാൻ അളന്നു തീർത്ത ദൂരങ്ങളെ ഞാനപ്പോൾ വീണ്ടും കണ്ടു. അതിൻ്റെ ഓരങ്ങളിൽ വളർന്നു നിന്ന മൈലാഞ്ചി ചെടികളിൽ കാറ്റുപിടിച്ചു. ഓർക്കാനായി മാത്രം ഞാൻ നിന്നെ ഒരിക്കലും ഓർത്തിട്ടില്ലെന്ന് അവളോട് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. വണ്ടി തിരിക്കാൻ പോയ ഭർത്താവ് മടങ്ങി വന്നപ്പോൾ അതിൻ്റെ വാതിൽ തുറന്ന് അവളകത്തേക്ക് കയറി. എന്നെ തിരിഞ്ഞു നോക്കി അവളുടെ മകൾ ചിരിച്ചു. അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയ അതേ ചിരി. അതിൻ്റെ വെണ്മയിൽ ഞാൻ എൻ്റെ കാലം കണ്ടു, എൻ്റെ നഷ്ടങ്ങളെ കണ്ടു, ഞാൻ എത്തിച്ചേർന്ന അനേകം സൈക്യാട്രിസ്റ്റുകളുടെ പരിശോധനാ മുറികളെ കണ്ടു. എന്നെ അറിഞ്ഞിട്ടോ അറിയാതെയോ ആവാം അവളുടെ ഭർത്താവ് എനിക്ക് നേരെ കൈവീശി കാണിച്ചു. ഭാര്യയുടെ നാട്ടുകാരനായതുകൊണ്ട് ആവാം അദ്ദേഹം എന്നോട് ചിരിച്ചത്. അപ്പോൾ അവളുടെ ജീവിതത്തിൻ്റെ ആനന്ദം മുഴുവൻ ഞാൻ തിരിച്ചറിഞ്ഞു. ഇതൊക്കെയും ഒറ്റയടിക്ക് ഞാൻ ഓർക്കുകയല്ല ചെയ്തത്. വരികൾക്കും വ്യാകരണങ്ങൾക്കും രേഖീയമായ കാലത്തിനും വഴങ്ങാതെ ഓർമ്മകളുടെ വൃക്ഷശിഖരങ്ങൾ ഉലഞ്ഞ് അതിൽ നിന്ന് ഇലകൾ പൊഴിയും പോലെ ഞാൻ അനുഭവിച്ചു തീർക്കുകയായിരുന്നു. ആകാശത്തു നിന്ന് ചന്ദ്രൻ എന്നെ നോക്കി. തൊട്ടു പിറകിലായി ഭാര്യയുടെ ഉറക്കത്തിൻ്റെ സംഗീതം ഞാൻ കേട്ടു. 23 വർഷങ്ങളായി ഞാൻ കേൾക്കുന്ന സംഗീതം. പ്രായമേറുന്തോറും വ്യത്യാസങ്ങൾ വരുന്നുണ്ടെങ്കിലും അതിന് കാര്യമായ മാറ്റമൊന്നുമില്ല. ഞാൻ എഴുന്നേറ്റ് ചെന്ന്
കട്ടിലിലിരുന്നു. ജാലകപ്പഴുതിലൂടെ വൃശ്ചികക്കാറ്റ് അകത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഇതുവരെ തോന്നിയിട്ടില്ലാത്തത്ര സ്നേഹത്തോടെ ഞാൻ ആ നെറ്റിയിൽ തൊട്ടു. എൻ്റെ വാക്കുകൾ വായിച്ചിട്ടുള്ളതുകൊണ്ട് ഈ സംഗീതത്തിൻ്റെ ഉടമയ്ക്കും അവളെ അറിയാം. ഒരിക്കൽ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ആ വീട് അവൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഏറെ നേരം അവിടേക്ക് തന്നെ നോക്കി നിന്നിട്ട് ഭാര്യ ചോദിച്ചു, ഈ ജനല് നിങ്ങൾക്ക് വേണ്ടി ആ കുട്ടി തുറന്നിട്ടിരുന്നാ? ഇട്ടിരുന്നു. രാത്രികളിൽ ആ ജാലകത്തിനപ്പുറം അവൾ ഉറങ്ങുന്നുണ്ടെന്ന സത്യത്തിൻ്റെ ബലത്തിൽ ഞാൻ ആ പാതകളിലൂടെ നടന്നിട്ടുണ്ട്. തൊലി വരണ്ടു പോകുന്ന ജനുവരിക്കാറ്റിൽ ഈർക്കിൽ തുണ്ടുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ അവളുടെ പേരെഴുതിയിട്ടുണ്ട്. എന്നിട്ടത് മായ്ച്ചു കളയാൻ മറന്ന് ഉറങ്ങിയിട്ടുണ്ട്. രാവിലെ ആ പേരിനെ കണി കണ്ട് ഉണർന്നിട്ടുണ്ട്. അതത്രയും ഭാര്യയോട് പറഞ്ഞപ്പോൾ അവളെന്നെ ചേർത്ത് പിടിച്ചു. ഭൂമിയിൽ മറ്റൊരു ഭാര്യയ്ക്കും കഴിയാത്ത വിധം. തിരികെ നടക്കുമ്പോൾ പതിയെ, വളരെ പതിയെ അവൾ പറഞ്ഞു, നിങ്ങൾ ആ കുട്ടീനെ തന്നെ കെട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ നിന്നെ ഞാൻ എന്തു ചെയ്യുമെന്ന ചോദ്യത്തിൽ എൻ്റെ നെഞ്ച് കനത്തു. അവൾക്കും എനിക്കും ഇടയിലെ ഇത്തിരി വിടവിലൂടെ സന്ധ്യയുടെ കാറ്റുകൾ കടന്നുപോയി. ആ വിടവ് കൂടി അടച്ച് ഭാര്യ എന്നെ ഒന്നുകൂടി ചേർന്ന് നടന്നു. ഇപ്പോഴിതാ ഈ ചെറിയ നെറ്റിയിൽ ചുണ്ട് ചേർക്കുമ്പോൾ ഞാൻ അതൊക്കെയും ഓർക്കുന്നു. ഏറിയാൽ തലയോട്ടിയും കുറച്ച് എല്ലുകൾ മാത്രം ബാക്കിയുള്ള ഒരു ഖബറിൽ എൻ്റെ സ്വപ്നം ഉറങ്ങുന്നുണ്ട്. ഞാനും ഭാര്യയും അതേ മണ്ണിൽ തന്നെ ലയിച്ചു ചേരുന്ന നാളുകളും ഈ ഭൂമിയിൽ പുലരാനുണ്ട്. ഞങ്ങളില്ലാത്ത ഈ ഗ്രാമത്തിൽ ഇതിൻ്റെ പാതകളിൽ വെയിലും മഴയും മഞ്ഞും നിലാവും ആവർത്തിക്കും. ഭൂമിയിൽ പ്രണയം ബാക്കിയുണ്ടാവും. ആരൊക്കെയോ പ്രണയിനിയുടെ കാൽപ്പാടുകളെ അളന്ന് തളരും. ഒരു വിരൽ സ്പർശത്തിനും പുഞ്ചിരിക്കും ജീവൻ തന്നെ പകരം നൽകാൻ തയ്യാറായി പ്രണയങ്ങൾ കാത്തു നിൽക്കും. അവർക്കു മുമ്പിൽ മഴ പെയ്യും, വെയിൽ വീഴും, വഴിയോര പച്ചകളിൽ ആരും കാണാനില്ലാതെ പൂക്കൾ വിരിയും, പിന്നെ കൊഴിയും. വൃശ്ചികക്കാറ്റുകൾ ആ പൂക്കളെയും വഹിച്ച് ദൂരങ്ങളിലേക്ക് യാത്രയാവും. ജാലകങ്ങൾ തുറന്നു കിടക്കും. അവ അടയുമ്പോൾ ആർക്കൊക്കെയോ വേദനിക്കും. പ്രണയമേ, നിനക്ക് നന്ദി. നീ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ മനുഷ്യർ ഇതിനേക്കാൾ ചെറുതാവുമായിരുന്നു. Mm-hmm.